അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കുഞ്ഞുമണിക്കുട്ടി സ്കൂളിൽ പോകുന്ന ഒരു വീഡിയോ ആണ്. കുഞ്ഞുമണിക്കുട്ടീനെയും ആകാശക്കുട്ടിനെയും നമ്മൾ ഇന്ത്യൻ സ്കൂളിലാണ് ചേർത്തിയത്. രണ്ടാളും രണ്ട് സ്ഥലത്തുള്ള സ്കൂളിലാണ്, അതായത് ഒരെണ്ണം ഇസ ടൗണിലും ഒരെണ്ണം റിഫേലുമാണ്. അപ്പോൾ അവരെ സ്കൂള് റിഫേലാണ്, അവിടെ എൽ കെ ജി തൊട്ട് തേർഡ് സ്റ്റാൻഡേർഡ് വരെയാണ് ഉള്ളത്. കാശിയുടെ സ്കൂളെന്ന് വെച്ചാൽ അവിടെ ഫോർത്ത് തൊട്ട് പ്ലസ് ടു വരെയാണ് ഉള്ളത്. അപ്പോൾ കാശിക്കുട്ട ഫോർത്തിലായ കാരണം അവൻ ഇസ ടൗണിലാണ്. അപ്പോൾ നമുക്ക് വാവയ്ക്ക് അഡ്മിഷൻ കിട്ടാതിരി ലേറ്റായി പോയിട്ടോ. ഇവിടെ അറിയാലോ, ഇവിടെ ഏപ്രിൽ തൊട്ടാണ് സ്കൂള് പുതിയ അക്കാഡമിക് ഇയർ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മളിവിടെ എത്തിയത് ഏപ്രിലാണ്. അപ്പം നമുക്ക് അഡ്മിഷൻ കിട്ടാൻ ലേറ്റായി പോയി. ജൂൺ ലാസ്റ്റ് ആയിട്ടാണ് ഇൻ്റർവ്യൂവിന് നമ്മളെ വിളിച്ചത് സ്കൂളുകാർ. അപ്പോൾ നമ്മളങ്ങനെ പോയി. അപ്പോഴും ജൂലൈ ഓഗസ്റ്റ് ഇവിടെ വെക്കേഷനാണ്. അപ്പോൾ ജൂലൈ ഓഗസ്റ്റ് കഴിഞ്ഞിട്ട് പിന്നെ സെപ്റ്റംബർ തൊട്ട് സ്കൂൾ സ്റ്റാർട്ട് ചെയ്തപ്പോഴാണ് നമ്മൾ വാവനെ വിട്ടത്. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ പകുതി നമ്മൾ ഇത്ര മാസത്തെ ക്ലാസ് പോയി. നമ്മൾ ഏപ്രിൽ മെയ് ജൂൺ മൂന്ന് മാസം നമ്മുടെ ക്ലാസ് പോയി. അത് എന്നിട്ടാണ് നമ്മളിപ്പോൾ വാവനെ നമ്മൾ സ്കൂളിലേക്ക് വിടുന്നത്. അപ്പോൾ അതിൻ്റേതായ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇൻ്റർവ്യൂവിന് പോകാനായിട്ട് ടെൻഷൻ അടിച്ചിരിക്കാനായിട്ട് വാവ ആൾക്കാണെങ്കിൽ എ ബി സി ഡി മാത്രം അങ്ങനെ അറിയുള്ളൂ. അപ്പോൾ അവിടെ ഇപ്പോൾ അഞ്ച് മാസത്തോളം ഇപ്പോൾ വെറുതെ കുത്തിയിരുന്നല്ലോ വീട്ടിൽ. ഈ ജൂൺ ജൂലൈ ഓഗസ്റ്റും പിന്നെ ഏപ്രിലും മെയ് നാട്ടിലെ ഏപ്രിലും മെയ് വെക്കേഷൻ, അങ്ങനെ അഞ്ച് മാസത്തോളം വീട്ടിൽ വെറുതെ കുത്തിയിരുന്ന കാരണം ആളതൊക്കെ ഏകദേശമൊക്കെ മറന്നുപോയി. പിന്നെ അമ്മമാരെ എന്തോരം പഠിപ്പിച്ചാലും പിള്ളേരങ്ങനെ ഇരിക്കില്ലല്ലോ, ഇരുന്ന് തരില്ലല്ലോ. അപ്പോൾ എന്തൊക്കെ ഇന്ന് ചെയ്യുമോ പറയുമെന്നൊന്നും നമുക്കറിയില്ല. ഇൻ്റർവ്യൂ ഉണ്ടാകുന്നവർ പറഞ്ഞിരുന്നു, അതിന് എന്തൊക്കെ എഴുതിക്കാമെന്ന് നമുക്കറിയില്ല. അപ്പം നമ്മൾ പോവാണ്, ഇതാണ് അവിടെ സ്കൂളിലേക്ക് പോകണ വഴിട്ടാ. അപ്പോൾ നമ്മൾ ആദ്യം അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് നമ്മുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം കൊടുത്തു. അഡ്മിഷന് വേണ്ടി നമ്മൾ ചെന്നപ്പോൾ അതിന് ശേഷമാണ് നമ്മൾ അവർ വിളിച്ചത് കേട്ടോ. ഇൻ്റർവ്യൂ ഡേറ്റ് നമ്മൾ അഡ്മിഷൻ എടുക്കുമ്പോൾ എന്തായാലും കുട്ടികളുടെ പാസ്പോർട്ട് കോപ്പി, ബർത്ത് സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി, സി പി ആറിൻ്റെ കോപ്പി, ഫോട്ടോസ്, പിന്നെ ഇമ്മ്യൂണൈസേഷൻ കാർഡ് ഇല്ലേ, കുത്തിവയ്പ്പിൻ്റെ കാർഡ്, അതെന്തായാലും വേണം കേട്ടോ. കുറച്ച് എന്തായാലും അവർക്ക് ഇവിടെ സ്കൂളുകാരത് ചെക്ക് ചെയ്യും. എന്നിട്ട് നമുക്ക് ബാലൻസ് ഉള്ള കുത്തിവയ്പ്പുകളൊക്കെ നമുക്ക് കിട്ടി തരും. അതൊന്നിട്ട് നമ്മൾ ഇവിടെ ഹെൽത്ത് സെൻ്ററിൽ പോയി കഴിഞ്ഞിട്ട് എടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ കാർഡിൻ്റെ കോപ്പി നമ്മൾ സ്കൂളിൽ സബ്മിറ്റ് ചെയ്യണം. അങ്ങനെയാണ്. പിന്നെ നാലാം ക്ലാസ് തൊട്ടുള്ള കുട്ടികളുടെ ആണെങ്കിൽ കഴിഞ്ഞ വർഷത്തെ ടി സിയുടെ കോപ്പി, ഇന്ത്യൻ എംബസി അറ്റസ്റ്റേഷൻ വേണ്ടി വരും. അതിനൊരു ടു വീക്സ് സമയമെടുക്കും. അത് കഴിഞ്ഞിട്ട് അത് വീണ്ടും നമ്മൾ ടി സി സ്കൂളിൽ ഏൽപ്പിക്കണം. അപ്പോൾ അതൊക്കെ നമുക്ക് സ്കൂളിൽ അഡ്മിഷന് വേണ്ടി അഡ്മിഷന് വേണ്ട സാധനങ്ങൾ. കുഞ്ഞുമണിക്കുട്ടിയുടെ സ്കൂളിൽ അഡ്മിഷന് വേണ്ടി പോവാണ്. ഇന്ന് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്ന് എട്ടരക്ക് എത്താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മൂന്ന് ലൈഡ് ഒക്കെ എട്ട് മണി കഴിഞ്ഞു. നമ്മൾ എത്ര മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയ? ഏഴരക്ക് ഇറങ്ങിയാണ്. ഇപ്പൊ ചൂട് കാരണം കുറെ വെക്കേഷൻ ആവറേ, കുറെ സ്കൂളുകളൊക്കെ അടച്ചു. അത് കാരണം ട്രാഫിക് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. വേഗത്തി അല്ലെങ്കിൽ ഇതിനേക്കാളും കൂടുതൽ നേരം അല്ലേ നമ്മൾ അവധി സ്കൂളിൽ എത്തിയിട്ട്. നമ്മുടെ വാവരെ അഡ്മിഷൻ ഇവിടെ കഴിഞ്ഞു. വാവയ്ക്ക് ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ഹലോ വാവ, വാവനെ കൊണ്ട് സ്മോൾ ലെറ്റർ എ ബി സി ഡി എഴുതിപ്പിച്ചു. അവിടെ വാവ പെട്ടു. വാവയ്ക്ക് ആകെ ക്യാപിറ്റൽ ലെറ്റർ എ ബി സി ഡി കറക്റ്റ് അറിയണം. സ്മോൾ ലെറ്റർ അറിയാം, എന്നാലും ഇടയ്ക്ക് ഒരു തപ്പിപ്പിടുത്തം വരുവാണെങ്കിൽ അതന്നെ വാവനെ കൊണ്ട് എഴുതിപ്പിച്ചു. പിന്നെ ഇവിടെ യു കെ ജിയിലാണ് നമ്മൾ അഡ്മിഷൻ വാങ്ങണത്. അപ്പോ മേഡം പറഞ്ഞു ഇവിടെ സെന്റൻസുകൾ എടുത്തുടങ്ങി, എ ബി സി ഡി ഒന്നും ഇവിടെ ഇനി പഠിപ്പിക്കില്ല. അപ്പൊ സെന്റൻസ് പഠിപ്പിക്കുക. അപ്പൊ രണ്ടു മാസം നല്ലോണം പഠിപ്പിച്ചിട്ട് വിട്ടാൽ മതി. നമ്മൾ പഠിക്കും മോളെ നീ, തമ്പുരാനറിയാം. പറഞ്ഞു ടീച്ചർമാരൊന്നും പഠിപ്പിച്ചു കൊടുക്കൂല, ലെറ്റർ ഇതാണ് ഇതാണെന്നൊന്നും അങ്ങനെയൊന്നും പറഞ്ഞു കൊടുക്കൂല.
ടീച്ചർമാർ വെറുതെ ഇങ്ങനെ ഗൈഡായിട്ട് നിൽക്കുള്ളൂ, സെന്റൻസിൽ അവർ പറഞ്ഞു കൊടുക്കും, ഇവരെഴുതണം. പിന്നെ ഗ്രാമർ എടുത്ത് തുടങ്ങി തന്നു വാവരെ. ഇപ്പം 3 മാസത്തെ ക്ലാസ് വാവർ പോയി, ഏപ്രിൽ മെയ് ജൂൺ വാവര ക്ലാസ്സൊക്കെ പോയി. ഇവിടെ ജൂലൈ ഓഗസ്റ്റ് വെക്കേഷനാണ്, ഇനിയിപ്പോ സെപ്റ്റംബർ 1st ക്ലാസ് പോകും. നമുക്കപ്പോ 1st പോയാൽ മതി പഠിച്ചിട്ട്. പഠിക്കോ കുട്ടി? അതെ, നമ്മളിവിടെ നിന്ന് ഇറങ്ങണേ. അപ്പൊ നല്ല വെയിലുണ്ട്. അപ്പൊ വെയില് കാരണം ഇപ്പൊ നമ്മുടെ ഇവിടെ സ്കൂളൊക്കെ വേഗം വിടുകയാണ്. ഇപ്പൊ സമയം ഇപ്പൊ 10:29. വെയില് കാരണം ഇപ്പൊ ഇവിടെ സ്കൂള് വേഗം വിടും, 11 മണിക്ക് വിടും. അപ്പൊ വണ്ടികളൊക്കെ കണ്ടില്ലേ ഗ്രൗണ്ടിലേക്ക് വന്ന്. അപ്പൊ നമുക്ക് ഇറങ്ങാം. അപ്പോൾ നമ്മൾ നാട്ടിൽ നിന്ന് വരുന്ന ആൾക്കാർ ഇങ്ങനെ അഡ്മിഷന് വേണ്ടി കഴിഞ്ഞിട്ട് വരും. ഇപ്പോഴും ഇവിടെ അഡ്മിഷനുകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ വാവയ്ക്ക് വാവ UKG ഇൻ്റർവ്യൂ ആയിരുന്നു. വേറെ ക്ലാസ്സുകൾക്കുള്ള കുട്ടികളുടെ ഇൻ്റർവ്യൂകൾ ഉണ്ടായിരുന്നു, കുറേ മലയാളീസ് ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ ഇൻ്റർവ്യൂ എങ്ങനെയാണെന്ന് വെച്ചാൽ, പേരൻസിനെ ഒരു റൂമിലെടുത്തും കുട്ടികൾ ഒറ്റയ്ക്ക് കൊണ്ടുപോയി കഴിഞ്ഞിട്ട് വേറെ ക്ലാസ് റൂമിലോ ടീച്ചേഴ്സ് റൂമിലോ എവിടെയാണ് നമുക്കറിയില്ല, അവിടെ ആയിരുന്നു ഇൻ്റർവ്യൂ. വാവനെ ഒറ്റയ്ക്കാണ് കൊണ്ടുപോയത്. അപ്പോൾ പിന്നീടാണ് വാവ് വന്ന് പറഞ്ഞത് നമ്മളെടുത്തിട്ട് ഇന്നതൊക്കെ എഴുതിച്ചു എന്നുള്ളതൊക്കെ പറഞ്ഞത്. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് മാഡം നമ്മുടെ പേരൻസ് ഇരിക്കുന്ന റൂമിലേക്ക് വരും. എന്നിട്ട് കുട്ടീനെയും നമ്മളെയും കൂടി ഇരുത്തി കഴിഞ്ഞിട്ട് ഇന്നന്ന കാര്യങ്ങളാണ്, ഇത്ര പോർഷൻസ് പഠിപ്പിച്ചു, ഇനി ഇങ്ങനെയാണ് ഉണ്ടാവുക, അങ്ങനെ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് പറഞ്ഞു തരും. അപ്പോൾ അത്രയും എന്നോട് ഉണ്ടായത്. പിന്നെ ഇതുപോലെ നാട്ടിൽ നിന്ന് വരുന്ന ആൾക്കാർ പേരൻസ് ശ്രദ്ധിക്കേണ്ടത് എന്തെന്നാൽ, ചില പിള്ളേരെ TC ഉണ്ടാവണം, മാർക്ക് ലിസ്റ്റ് ഉണ്ടാവണം. അപ്പോൾ വാവയ്ക്ക് മാർക്ക് ലിസ്റ്റ് അങ്ങനെ കുഴപ്പമുണ്ടായിരുന്നില്ല, കാശിക്ക് വേണ്ടി വന്നു, ഫോർത്തിലേക്ക് ആയ കാരണം. അപ്പോൾ മാർക്ക് ലിസ്റ്റ് വേണം, TC വേണം, ബർത്ത് സർട്ടിഫിക്കറ്റ് വേണം, CPR നമ്പർ വേണം. പിന്നെ ഞാൻ പറഞ്ഞ പോലെ മറ്റേ ഫോർത്തിലേക്ക് ആയതുകൊണ്ട് കാശിയുടെ ലാസ്റ്റ് ഇയർ TC ഇത് വേണ്ടി വന്നു, എന്താ പറയുക, ഇന്ത്യൻ എംബസി അറ്റസ്റ്റേഷൻ വേണ്ടി വന്നു. പിന്നെ എന്തൊക്കെ വേണം, പിന്നെ മെഡിക്കൽ റിപ്പോർട്ട്, നമ്മുടെ കുത്തിവയ്പ്പിൻ്റെ കാർഡില്ലേ കുട്ടികളുടെ, അതെന്തായാലും വേണം കേട്ടോ. അപ്പോൾ അതിൽ ബാലൻസ് വല്ല കുത്തിവയ്പ്പ് അങ്ങനെ ഉണ്ടെങ്കിൽ അത് എടുത്തു കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ സ്കൂളിലേക്ക് അഡ്മിഷൻ്റെ ടൈമിൽ അവർ പറയും. അതിനേക്കാൾ മുന്നേ അത് എടുത്തുകൊണ്ട് വരാൻ എടുത്തിട്ട് വരാൻ പറയും. അപ്പോൾ കാശിക്ക് അതുപോലെ ആയിരുന്നു. അപ്പോൾ അന്ന് തന്നെ നമ്മൾ വാവയ്ക്കും പെൻഡിങ്ങിലുള്ളതൊക്കെ കൂടെ ചെയ്തു. കാരണം നമ്മൾ ഞാൻ ഇങ്ങനെ അന്വേഷിച്ചപ്പോൾ എന്ന് വെച്ചാൽ കാശിക്ക് കുറേ ഇങ്ങനെ ടിക്കറ്റ് തന്നെ, കുറേ ഇഞ്ചക്ഷനുകൾ ഇനി പെൻഡിങ്ങിലുണ്ടെന്ന് പറഞ്ഞിട്ട്. പക്ഷേ നമ്മുടെ കാർഡ് എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ നോക്കുമ്പോൾ അതിലങ്ങനെ കാര്യമായിട്ടൊന്നും കാണില്ല. അപ്പോൾ ഞാൻ നാട്ടിൽ നമ്മുടെ ഹെൽത്ത് സെൻ്ററിൽ നമ്മുടെ ആശാ വർക്കറെ വിളിച്ച് ചോദിച്ചു ഇങ്ങനെ കുറേ ബാലൻസ് ഉണ്ടല്ലോ ചേച്ചിയെന്ന്. അപ്പോൾ ആ ചേച്ചി പറഞ്ഞത് നമ്മൾ കുറേ നമ്മുടെ നാട്ടിലെടുത്ത് കളഞ്ഞു ഇതുപോലെ കുത്തിവയ്പ്പൊക്കെ, പക്ഷേ ഇവിടെ കുറേയൊക്കെ ഇങ്ങനെ എടുക്കുന്നുണ്ട്, എല്ലാത്തിനുള്ള കുത്തിവയ്പ്പുകളും ഇവിടെ ഈ എടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും എടുത്തോളാം പറഞ്ഞു. അപ്പം ഞങ്ങൾ രണ്ടാൾക്കാർക്കും എടുത്തു. അപ്പോൾ കുത്തിവയ്പ്പിൻ്റെ കാർഡൊക്കെ ചോദിക്കുന്നുണ്ട് ഇവിടെ, അതിൻ്റെ കോപ്പി എല്ലാം ഇവിടെ മേടിച്ചു വയ്ക്കും, പാസ്പോർട്ടിൻ്റെ കോപ്പി, CPR കോപ്പി, പിന്നെ കുട്ടികളുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ, അങ്ങനെ തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇവിടെ ചോദിച്ച് എന്നിട്ട് അവരവിടെ വയ്ക്കും. അതിന് ശേഷമായിരിക്കും ഇൻ്റർവ്യൂ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ വണ്ടിയുടെ കാര്യമൊക്കെ അന്വേഷിച്ചു, എത്ര മണിക്കാണ് വരിക, എത്ര മണിക്കാണ് പോവുക, നമ്മുടെ സ്റ്റോപ്പിൽ എത്ര മണിക്ക് വരും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ അന്വേഷിച്ചു. അപ്പോൾ നമ്മുടെ സ്റ്റോപ്പിൻ്റെ പേരനുസരിച്ച് നമ്മളെ ലിസ്റ്റ് നോക്കണം. ഇനി എന്തായാലും 2 ദിവസം കഴിഞ്ഞപ്പോൾ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്യലോ, ജൂലൈ ഓഗസ്റ്റ്. അപ്പോൾ സെപ്റ്റംബർ 3rd അവിടെ ക്ലാസ് തുടങ്ങും. അപ്പോൾ അന്നോട്ട് വാവനെ വിടാമെന്നിരിക്കണം, അപ്പോഴേക്കും പഠിപ്പിച്ച് റെഡിയാക്കിയിട്ടൊക്കെ വിടാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ.